ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂടുകാലത്ത് എ സി ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? എന്നാൽ എ സി ഇല്ലാതെ നമ്മുടെ കറണ്ട് ബില്ലും കൂട്ടാതെ നമുക്ക് റൂമിനെ കൂളാക്കാൻ സാധിക്കുന്ന മഡ് എ സിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ആയിരക്കണക്കിന് രൂപയും മെച്ചപ്പെടുത്താം. അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനെയും ഭൂമിയെയും രക്ഷിക്കാൻ സാധിക്കും. ഈ നൂതന ടെക്നോളജിയായ എ സിക്കു പകരമായി പാരമ്പര്യ രീതിയിൽ നാച്ചുറൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഇവാപറേറ്റീവ് കൂളിംഗ് ടെക്നിക് അഥവാ മഡ് എ സി എന്താണ്, ഇതിൻ്റെ ഗുണവും ദോഷവും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ കുറഞ്ഞ ചിലവിലുള്ള വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വീഡിയോസിന് വേണ്ടി ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വരൂ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ഈ മഡ് എ സി എങ്ങനെയാണ് ഒരു വീട്ടിൽ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ റൂമിന്റെ ഗ്രിൽ കമ്പികൾക്ക് പകരമായി ടെറാക്കോട്ട ട്യൂബ് എന്ന് പറയുന്ന കളിമണ്ണ് ഉപയോഗിച്ച് തയ്യാറാക്കിയ കുഴലുകളെ ഇതുപോലെ വരിവരികളായി അടുക്കി ആ മൺകുഴലുകൾക്ക് മേലെ ഇതുപോലെ വെള്ളം നനയ്ക്കണം. ഇങ്ങനെ വരുന്ന വെള്ളം മൺകുഴലുകൾ ആഗിരണം ചെയ്ത് അടുത്തടുത്ത കുഴലുകളിലൂടെ താഴേക്കിറങ്ങി അവസാനം ഇതിന്റെ താഴെ വെച്ചിരിക്കുന്ന ട്രേയിലോ ചെറിയ പാത്രത്തിലോ ശേഖരിച്ച് അതേ വെള്ളത്തിനെ റീസർക്കുലേറ്റ് ചെയ്ത് വീണ്ടും മൺകുഴലിന്റെ മേലെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നത് പോലെ സെറ്റ് ചെയ്യുന്നു. ഇതിന് ചെറിയൊരു സോളാർ മോട്ടോർ മാത്രം ആവശ്യമാണ്. ഈ മെത്തേഡ് ഓഫ് എ സിയിൽ കാറ്റിനെ എങ്ങനെയാണ് കൂൾ ചെയ്യപ്പെടുന്നതെന്ന് നോക്കാം. ഈ മൺകുഴലിന്റെ ഉള്ളിലേക്ക് കാറ്റ് കിടക്കുമ്പോൾ ഇതിനുള്ളിലെ തണുപ്പ് കാറ്റിലുള്ള ചൂടിനെ നീരാവിയാക്കി ചൂട് കുറച്ച് റൂമിലേക്ക് എത്തിക്കുന്നു. ഈ ഐഡിയ ഒന്നും ഇപ്പോഴൊന്നും വന്നതല്ല കേട്ടോ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്ഷ്യൻ രാജാക്കന്മാർ പോലും ഈ ഇവാപറേറ്റീവ് കൂളിംഗ് ടെക്നിക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ എവാപറേറ്റീവ് കൂളിംഗ് ടെക്നിക്ക് മൂലം എത്ര ഡിഗ്രിയോളം ചൂട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഇൻഡസ്ട്രീസിലൊക്കെ യൂസ് ചെയ്യുന്ന ഏകദേശം 50 ഡിഗ്രി സെൽഷ്യസ് ചൂട് പുറത്തേക്ക് വിടുന്ന ജനറേറ്ററുകളിലെ എക്സോസ്റ്റിന്റെ അടുത്ത് 800 ടെറാക്കോട്ട ട്യൂബ്സിനെ ഒന്നിനുമേലെ ഒന്നായി അടുക്കി ഒരു വാൾ പോലെ സെറ്റ് ചെയ്ത് ഇതിലേക്ക് വെള്ളമൊഴിച്ചു നോക്കിയപ്പോൾ 50 ഡിഗ്രി സെൽഷ്യസ് ഉള്ള ചൂട് 34 ഡിഗ്രി സെൽഷ്യസ് ആയി കുറഞ്ഞു. ഏകദേശം 16 ഡിഗ്രിയോളം ചൂട് എവാപറേറ്റീവ് കൂളിംഗ് ടെക്നിക്ക് മൂലം കുറയ്ക്കാൻ സാധിച്ചു. ഇതേ മെത്തേഡ് ഒരു റൂമിനുള്ളിലെ ജനലിൽ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ റൂമിന് പുറത്തുള്ള ടെമ്പറേച്ചറിൽ നിന്ന് 6 മുതൽ 7 ഡിഗ്രി സെൽഷ്യസ് ചൂട് കുറച്ച് റൂമിനെ കൂളിംഗ് ആക്കുന്നു. ഇത് റെഡിയാക്കി എടുക്കുന്നതിന് നമ്മുടെ റൂമിലെ ജനലുകളിൽ ഇതുപോലുള്ള മൺകുഴലുകളെയോ അല്ലെങ്കിൽ മണ്ണുകൊണ്ട് ഡിസൈൻ ചെയ്ത തകിടുകളെയോ ഇതുപോലെ സെറ്റ് ചെയ്ത് നമുക്കൊരു ഇവാപറേറ്റീവ് കൂളിംഗ് ടെക്നിക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഒരു ചെറിയ റിമോട്ട് കാറിലൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ മോട്ടോർ മാത്രമാണ്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സോളാർ പ്ലേറ്റിനെ ജനലിൻ്റെ സൺഷെയ്ഡിൽ വെച്ച് മോട്ടോറിൽ ഫിക്സ് ചെയ്താൽ നമുക്ക് സീറോ മെയിൻ്റെനൻസിൽ ഇത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ മറ്റൊരു കൂളിംഗ് കൺസെപ്റ്റ് എന്തെന്നാൽ ഈ മൺകുഴലുകളുടെ ഷേപ്പാണ്. ഇതിൻ്റെ ഒരു വശം കുറച്ച് വലുതായും മറ്റൊരു വശം ചെറുതായുമായിരിക്കും ഉണ്ടാവുക. ഈ ഷേപ്പിന് എങ്ങനെയാണ് ചൂട് കുറയ്ക്കാൻ സാധിക്കുന്നതെന്ന് നോക്കാം. ഉദാഹരണത്തിന്, ഒരാൾ നന്നായി വായു തുറന്നു ഊതുമ്പോൾ ചൂടായിട്ടുള്ള കാറ്റായിരിക്കും വരിക. എന്നാൽ നിങ്ങൾ നന്നായിട്ട് വായു മൂടി കുറച്ച് തുറന്നു ഊതുകയാണെങ്കിൽ കാറ്റ് നല്ല കൂളിംഗ് ആയിട്ടായിരിക്കും വരിക. ഇതേ കൺസെപ്റ്റാണ് മൺകുഴലുകളിലും നടക്കുന്നത്. ചൂടായിട്ടുള്ള കാറ്റ് ഇതുപോലുള്ള ചെറിയ കുഴലിൽ കൂടുതൽ മർദ്ദത്തോടു കൂടി കടന്നുപോയി അത് പിന്നീട് എക്സ്പാൻഡായി വരുമ്പോൾ ചെറിയ അളവിൽ കൂളിംഗ് ആകുന്നു. ഇതേ മെത്തേഡ് അനുസരിച്ചാണ് ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടുതൽ ഓപ്പണായിട്ടുള്ള വശം പുറത്തും ചെറിയ വശം ഉള്ളിലേക്കും വെച്ച് ഇതുപോലെ ജനലുകളിൽ ഫിറ്റ് ചെയ്ത് വീടിനെ കൂളിംഗ് ആക്കുന്നത്. എ സിക്ക് പകരമായി ഈ എവാപറേറ്റീവ് കൂളിംഗ് ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് മൂലം പല ശ്വാസകോശ രോഗങ്ങളിൽ നിന്നും കരൾ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ നാശത്തിന് പ്രധാന കാരണമായ ക്ലോറോഫ്ലൂറോ കാർബൺ നല്ലൊരു ശതമാനം പുറപ്പെടുവിക്കുന്ന എ സിയുടെ ഉപയോഗം കുറയ്ക്കുന്നത് മൂലം ഗ്ലോബൽ വാർമിംഗ് കുറച്ച് ഭൂമിയുടെ ആയുസ് കൂട്ടാൻ സാധിക്കും. ഈ ഇൻഫർമേറ്റീവായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. നമസ്കാരം.